കെഎസ്ആർടിസിയിലെ നഷ്ടക്കണക്കുകൾക്ക് ആക്കം കൂട്ടുന്ന വസ്തുതകളിലൊന്ന് വർദ്ധിച്ചു വരുന്ന ഇന്ധന ചെലവാണ്. ഇന്ധന ചെലവ് കുറയ്ക്കുന്നതിനായി ഹൈഡ്രജനിൽ ഓടുന്ന പുതിയ ബസ്സുകൾ വാങ്ങുന്നതിനൊപ്പം നിലവിലുള്ള ബസ്സുകളെ അതിലേക്ക് മാറ്റാൻ ഒരുങ്ങുകയാണ് കെഎസ്ആർടിസി. ഒരു ബസ് ഹൈഡ്രജനിലേക്ക് മാറ്റാൻ 10 ലക്ഷം രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. ഡീസലിനേക്കാൾ വില കുറവിൽ ഹൈഡ്രജൻ തദ്ദേശീയമായി നിർമ്മിക്കാനും പദ്ധതിയുണ്ട്. ഹൈഡ്രജൻ എഞ്ചിൻ വികസിപ്പിച്ച അശോക് ലെയ്ലാൻഡ് കമ്പനിയുടെ സഹായവും ഇതിനായി തേടിയിട്ടുണ്ട്. അടുത്തിടെയാണ് അശോക് ലെയ്ലാൻഡ് ഹൈഡ്രജൻ എഞ്ചിൻ നിർമ്മിച്ചത്. എഞ്ചിൻ പ്രവർത്തനം വിലയിരുത്താൻ പ്രിൻസിപ്പൽ സെക്രട്ടറി കെ ആർ ജ്യോതിലാലിൻ്റെ നേതൃത്വത്തിൽ ഉന്നത ഉദ്യോഗസ്ഥ സംഘം ശനിയാഴ്ച തമിഴ്നാട്ടിലെ ഹൊസൂർ പ്ലാന്റ് സന്ദർശിച്ചിരുന്നു. ഹൈഡ്രജൻ നിർമ്മാണത്തിന് വിപുലമായ സാധ്യതയുള്ളതിനാൽ ഇത്തരം വാഹനങ്ങൾ സംസ്ഥാനത്തിന് അനുയോജ്യമാണെന്നാണ് ഗതാഗത വകുപ്പിൻ്റെ വിലയിരുത്തൽ. ഇത് സംബന്ധിച്ചുള്ള പ്രാരംഭ പഠനങ്ങൾ ഗതാഗത വകുപ്പിന് കീഴിലുള്ള ശ്രീചിത്ര തിരുനാൾ കോളേജിൽ പുരോഗമിക്കുന്നുണ്ട്. ഭാവിയുടെ ഇന്ധനമാണ് ഹൈഡ്രജൻ എന്നാണ് പൊതുവെ പറയാറ്. കഴിഞ്ഞ 11 വർഷമായി വിവിധ രാജ്യങ്ങളിൽ ഹൈഡ്രജൻ ഇന്ധനമായി ഉപയോഗിക്കുന്ന ബസ്സുകൾ നിരത്തുകളിലുണ്ട്. കേരളത്തിലും അധികം വൈകാതെ ഹൈഡ്രജൻ ബസ്സുകൾ എത്തും. സംസ്ഥാന ബഡ്ജറ്റിൽ ഇതേക്കുറിച്ച് പ്രഖ്യാപനങ്ങളും ഉണ്ടായിരുന്നു. ന്യൂസ് ഡെസ്ക്, ഇന്ത്യ ടുഡേ.